ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു നമ്മുടെ ഒരുമിച്ച് ഉടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് നമ്മുടെ ഇണകളും കുട്ടികളും. ആ ഇണകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ അല്ലാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസീയത്ത് ചെയ്യുന്നു. അല്ലാഹു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് ജീവിതത്തിലെ ഇണകൾ എന്ന് പറയുന്നത്. അതതിൻ്റെ വൃത്തിയിലും ഭംഗിയിലുമൊക്കെ ആണെങ്കിൽ വളരെ സന്തോഷകരമായ ഒരനുഭവവും ജീവിതത്തെ സുന്ദരമായി അഭിമുഖീകരിക്കുന്നതിനുള്ള സൗകര്യങ്ങളുമൊക്കെ നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിൽ അവൻ്റെ കഠിനമായ എല്ലാ അധ്വാനങ്ങളും പരിശ്രമങ്ങളുമൊക്കെ ഈ രണ്ട് സംഗതികളെ ചുറ്റിപ്പറ്റിയാണ് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത്. വജാലഹു നസബം വസിഹറ, അള്ളാഹു നിങ്ങൾക്ക് കുടുംബബന്ധത്തിലൂടെയും രക്തബന്ധത്തിലൂടെയും ധാരാളം സംവിധാനങ്ങൾ ഒരുക്കി തന്നിരിക്കുന്നു. അതിൽ ഈ കുടുംബബന്ധം നമ്മുടെ മാതാപിതാക്കളും സഹോദരന്മാരും ജ്യേഷ്ഠാനിയന്മാരുമൊക്കെയാണ്. രക്തബന്ധമാണ്, രക്തബന്ധത്തിലൂടെയാണ് കുടുംബബന്ധം. ആ കുടുംബത്തെ നമ്മളങ്ങനെയാണ് പറയുന്നത്. മാതാപിതാക്കളും ജ്യേഷ്ഠാനിയന്മാരും അതുമായി ബന്ധപ്പെട്ടവരൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടവർ തന്നെയാണ്. രണ്ടാമത്തത് വിവാഹബന്ധത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ഇണകളാണ്. അതിലൂടെ നീണ്ടു പരന്നൊഴുകുന്ന വലിയൊരു ബന്ധങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ കുടുംബങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ഇണയുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ബന്ധുക്കളൊക്കെ അതേപോലെ തന്നെ അവർക്കും ബന്ധുക്കളായിട്ട് മാറും. ഈ ഇണകളെയും കുട്ടികളെയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവരെ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യണം. ഇണ എന്ന് പറയുന്നത് പെണ്ണ് മാത്രമല്ല ഉദ്ദേശിച്ചത്. പെണ്ണിനെ നമ്മളാണ് ഇണ, അവരുടെ ഇണ നമ്മളാണ്, നമ്മളുടെ ഇണ നമ്മുടെ പെണ്ണാണ്. ഇണ എന്നുള്ള പദം രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റുന്നത് ആണിനും പെണ്ണിനും പറയുന്ന പദമാണ്. പെണ്ണിനാണും ആണിന് പെണ്ണും ഇണയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മക്കളും, ഇന്ന മാമ്പാലക്കും ഓലാദക്കും ഫിത്തന, കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ സമ്പത്തും മക്കളും നിങ്ങൾക്ക് ഫിത്തനയാണ്, വലിയ പരീക്ഷണമാണ് എന്ന്. ഫിത്തന നമ്മൾ സാധാരണ പറയലുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദീകരണം നൽകുന്നിടത്തൊക്കെ പറയുന്നത് നല്ല നിലക്ക് ഉപയോഗിച്ചാൽ നല്ലതിന് പറ്റും, ശരിയല്ലാത്ത അതിനാണ് ഫിത്തന എന്നുള്ള പദം പൊതുവെ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ ഫസാദ് അത്തരം പ്രയോഗങ്ങൾ, ഒന്നും അടിസ്ഥാനമില്ലാത്ത വെറും കുഴപ്പം പിടിച്ച സംഗതികളാണെങ്കിൽ അതിന് ഫസാദ് എന്നാണ് പറയുക. ഫിത്തന എന്ന് പറയുന്നത് ഒരു സാധനം അടിസ്ഥാനപരമായിട്ട് നല്ലതായിരിക്കും, പക്ഷേ അതിനോട് നിങ്ങൾ എങ്ങനെയാണോ ഇടപെടുന്നത്, അതിനങ്ങൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ നന്മ തിന്മകൾ ഗുണദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ഫിത്തനയാണ് എന്ന് പറഞ്ഞാൽ സമ്പത്തിനെയും മക്കളെയും നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതനുസരിച്ചാണ് അതിൻ്റെ നേട്ടകോട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഞാൻ എൻ്റെ ധാരാളം വശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണത്. ഞാനിപ്പം ബസ്സിൽ പോരുമ്പോൾ ഈ രണ്ടാം കുട്ടി ഒരു പെൺകുട്ടി അങ്ങനെ കയറി, ആദ്യം അവരങ്ങനെ ഇരുന്ന്, പിന്നെ രണ്ടാളും ഒരുമിച്ചിരുന്ന് ഇപ്പം ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ കണ്ടൊരു അനുഭവമാണ്. ഇപ്പോൾ വളരെ ആദ്യം ഒരാൾ കുറച്ചാൽ നിന്ന്, പിന്നെ അങ്ങോട്ട് ഇന്ന് ഇങ്ങോട്ട് നിന്ന്, ഇതൊക്കെ ഇപ്പോൾ നമ്മളെ പെങ്ങളും നമ്മുടെ മക്കളും നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഇരിക്കും. ഇവർ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊന്നും ലജ്ജ നാണം, അവരൊന്നും അല്ല അതിലെ പ്രതികൾ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളും ചാനലുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും പിന്നെ കലാസാഹിത്യ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആവിഷ്കരിക്കപ്പെടുന്ന എല്ലാം മൊറാലിറ്റി തകർക്കുന്നത്, അതായത് സാംസ്കാരികമായ വിശുദ്ധി. ജീവിതത്തിൽ എങ്ങനെ ആ ഒരു പെണ്ണിനെ അന്യ പെണ്ണിനെ പെങ്ങളായിട്ട് കാണണമല്ലോ, അതിനനുസരിച്ചൊരു ബഹുമാനത്തിലും ഇഷ്ടത്തിലും ഉള്ള അതിനെ സമീപിക്കേണ്ടത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഒരാങ്ങളെ പോലെ കാണണം. അത് അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നത് വളരെ അപകടകരമായൊരു ശൈലിയാണ്. അതിലൂടെ പോയാൽ ഉണ്ടാകാതിരിക്കുന്ന ഭവിഷ്യത്തുകളും അതിൻ്റെ ആഘാത പ്രത്യാഘാതങ്ങളും ഒക്കെ ലോകത്തുടനീളം നമുക്ക് കാണാൻ കഴിയും. യൂറോപ്പിലും അമേരിക്കയിലും അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റികളൊക്കെ അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ ഇവരെ കൈകാര്യം ചെയ്യുക, ഇതിനെ എന്ത് റൂട്ടാണ് നമ്മൾ സ്വീകരിക്കുക. മക്കളോട് പ്രസംഗം നടത്തിക്കൊണ്ടൊന്നും കുട്ടികളെന്നാവും നമ്മൾ ആരും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതുപോലെ നമ്മളെടുത്തുനിന്ന് പോയാൽ അതിനേക്കാൾ സ്വതന്ത്രമായ ഒരു ലോകത്താണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വതാല നമ്മളോട് പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ പരിഗണിക്കണം.
കാരണം അല്ല തന്നതാണുള്ളത്. നമ്മൾ സെലക്ട് ചെയ്യണതോ, അവർ നമ്മളെയും സെലക്ട് ചെയ്തില്ല, നമ്മൾ അവരെയും സെലക്ട് ചെയ്തില്ല. നമ്മുടെ മക്കളെ നമ്മൾ തിരഞ്ഞെടുത്തൊന്നുമല്ല, നമ്മുടെ വാപ്പ അമ്മ നിലയ്ക്ക് ഒരു നമ്മളെയും തിരഞ്ഞെടുത്തിട്ടില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിമിത്തമാണ്, അവൻ്റെ തീരുമാനമാണ്. അതിനനുസരിച്ചാണ് ഈ സാധനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ എങ്ങനെയാവണം, എൻ്റെ വാപ്പയും എങ്ങനെയാവണം എന്നുള്ളത് നമ്മളാരും ഈ മക്കളോ വാപ്പയെ കൂടി തീരുമാനിച്ചതല്ല, അള്ളാഹ് തീരുമാനിച്ചതാണ്. അപ്പോൾ ഈ വാപ്പ അമ്മ വാപ്പയും കുട്ടികളും അല്ലെങ്കിൽ ഉമ്മയും കുട്ടികളും എങ്ങനെയാവണം, എന്താവണം, അതിനേത് രീതിയിലാണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്, അതിലേറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു തആല മക്കളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ ഗൗരവമായ ശ്രദ്ധ കൊടുക്കാൻ പറയുന്നുണ്ട്. അതിലേറ്റവും ഞാൻ നേരത്തെ ഓതി വെച്ചൊരു ആയത്തുണ്ട്, സൂറത്തുൽ ഫുർഖാനിലെ അവസാന ഭാഗത്ത് സത്യവിശ്വാസികളുടെ ധാരാളം ഗുണങ്ങൾ എടുത്തു പറയുന്നിടത്താണ് അള്ളാഹു ആ കാര്യം അവതരിപ്പിച്ചിട്ടുള്ളത്. സത്യവിശ്വാസികൾ അവരുടെ അവർ പ്രാർത്ഥിക്കും, ഖുലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതന ഖുറത അയുനി, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും ഒക്കെ ഞങ്ങളുടെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ കഴിയണം, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ കാണാൻ കഴിയണം. ഇത് നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കലുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇടങ്ങേറിലും കുണ്ടിലും കുഴിയിലും ഒക്കെ ചാടുമ്പോൾ ചിലപ്പോൾ മക്കൾ വലിയ പരീക്ഷണമായി, ഇണകൾ വലിയ പരീക്ഷണമായി ഒക്കെ ആക്കുമ്പോൾ, എന്നാലും ഈ പ്രാർത്ഥനയൊന്നും അങ്ങനെ വരില്ല. അത് അല്ല പറഞ്ഞുള്ളത്, അല്ലയാണ് എന്നോട് നിങ്ങളോടും പറയണത്, നിങ്ങളെ മക്കൾക്കും ഇണകൾക്കും വേണ്ടി നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിന് ഭയങ്കരമായ താങ്ങും തണലും ചിറകും ചക്രവും ഒക്കെ ആയി മാറേണ്ടവരാണ് ഇവർ. നിങ്ങൾ അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്, ഇത് കേടാ, ചക്രം കേടായാൽ പിന്നെ വണ്ടി ഓടൂല, വണ്ടി ഓടൂല, ചിറക് മുറിഞ്ഞു വീണാൽ പിന്നെ നിങ്ങൾക്ക് പാറാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തെ വളരെ മാന്യമായിട്ട് അഭിഹരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഇണകളിൽ നിന്നും കുട്ടികളിൽ നിന്നും സുന്ദരമായ കാഴ്ചകൾ, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ എന്നാ. അതുകൊണ്ട് സാമ്പത്തികമായ ഭയങ്കര സൗകര്യങ്ങൾ, തൊഴിൽപരമായ ഭയങ്കര സൗകര്യങ്ങൾ, അത്യന്താധുനികമായ ഭയങ്കര ഫെസിലിറ്റീസ്, ഇതൊന്നും ഉള്ളിടത്ത് ഇപ്പത്ര വലിയ ഉഷാറൊന്നുമില്ല. അങ്ങനെ ആരും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. വലിയ പോര, വലിയ സമ്പത്ത്, ഇഷ്ടംപോലെ മക്കൾ, എന്നിട്ട് അവരിങ്ങനെ അടിച്ചു പൊളിച്ച് നല്ല എന്താണ് ഹയർ എഡ്യൂക്കേഷൻ ഇതൊക്കെ കഴിഞ്ഞ് അത്യുന്നതമായ ജോലികളൊക്കെ നേടി, ഇതൊക്കെയാണ് സൗകര്യം. അത് അവിടെയൊക്കെ നമ്മൾ കയറിപ്പോയാലും സ്വർണ്ണക്കൂട്ടിൽ അടിച്ച തത്താള മാതിരിയാണ് ഇവരൊക്കെ ഉള്ളത്. ഭയങ്കര എന്താണ് കാരാഗ്രഹം പോലെ അതിൻ്റെ ഉള്ളിൽ കടിയാണ്. കാരണം ഇണകൾ തമ്മിലും മക്കൾ തമ്മിലും ഒന്നും നല്ല ഒരു കോമ്പിനേഷൻ ഇല്ല. ഏതെങ്കിലും ഒന്ന് വേവാത കിടക്കും, ഏതെങ്കിലും ഒന്ന് അതിൽ അളിഞ്ഞ് പുളിഞ്ഞ് ആ വഷളായ രീതിയിൽ കിടക്കാനുണ്ടാവും. എന്നിട്ട് ജീവിതത്തിൻ്റെ മൊത്തം രുചി കെടുത്താൻ പറ്റുന്ന രീതിയിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് രംഗപ്രവേശനം ചെയ്യുന്നതോടുകൂടി ആ വീട് പിന്നെ എത്ര സമ്പത്തും എത്ര തൊഴിലും എത്ര വലിയ തറവാടിത്തവും എത്ര വലിയ നേതാവ് അനുയായിട്ടൊന്നും കാര്യമുണ്ടാവില്ല. കാരണം മാനസികമായിട്ട് അത്രയും വിഷമങ്ങൾ ഏറ്റെടുക്കേണ്ടവർ ഈ വ്യക്തികളായിരിക്കും. അത് നാട്ടുകാരോ വീട്ടുകാരോ കുടുംബക്കാരോ ഏറ്റെടുക്കുന്ന ഒരു വിഷയമല്ല, വാപ്പാ ഉമ്മയിലേക്കാണ് അതിൻ്റെ അവസാനത്തെ ഒരു മർമ്മങ്ങൾ കയറി വരിക. എൻ്റെ ഇണയുടെ പ്രശ്നം എന്നെയാണ് ആദ്യം ബാധിക്കുക, എൻ്റെ മക്കളുടെ പ്രശ്നം എന്നെയാണ് ആദ്യം ബാധിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് കടന്ന് തകട്ടി അത് നിറഞ്ഞ് കവിഞ്ഞ് സംഘർഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുമ്പോൾ പുറത്ത് നിന്ന് എന്തുണ്ടായിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് പല ആളുകളും ഒന്ന് പുറത്താണ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്, ശരിക്കും അകത്താണ് അടിച്ചു പൊളിച്ച് ജീവിക്കേണ്ടത്. റസൂലിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, റസൂലിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണ് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ റസൂൽ അതിനെ കുറിച്ച് ഓരോടി പറഞ്ഞത് ഒന്ന് അത്തർ നല്ല സുഗന്ധം, ആദ്യം പറഞ്ഞത് ഇണകളോടൊപ്പം ചെലവഴിക്കുന്നത്, ഇണകളോടൊപ്പം ചെലവഴിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ എന്ന് തോന്നുന്നില്ല, നിങ്ങളെ വീട്ടിൽ കയറി ചെന്ന് പെണ്ണുങ്ങളൊപ്പം ഇരിക്കലാണ്. ഇത് വെറും മണിയറയിലേക്ക് കഴിഞ്ഞു കൂടുന്ന ഒരവസ്ഥനെ കുറിച്ചൊന്നുമല്ല പറയുന്നത്, നമുക്ക് വീട്ടിൽ ചെന്ന റാഹത്ത്, കുടുംബത്തിൽ കയറി ചെന്ന നമുക്കൊരു സന്തോഷം, വേറെ എവിടെ ഇരിക്കണേനേക്കാൾ നമ്മുടെ മനസ്സിനൊരു സമാധാനവും സ്വസ്ഥതയൊക്കെ കിട്ടും നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴാണ്. റസൂൽ അങ്ങനെയാണ് മറുപടി പറയുന്നത്, എനിക്ക് വളരെ എൻ്റെ ഇണകളോടൊത്ത് ചെലവഴിക്കുന്നതിലാണ് എനിക്ക് വേറൊന്നുമില്ലെങ്കിൽ അവരൊപ്പം ചെലവഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. കാരണം അത്രമാത്രം എനിക്ക് അവരെ ഇഷ്ടമാണ്. രണ്ടാമത് അത്ര പറയുന്നുണ്ട് സുഗന്ധം എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് അറബികളൊക്കെ വാരി പൂശി നടക്കും, നമ്മൾ ഈ ഹജ്ജിനും ഉംറക്കൊക്കെ പോയാൽ നല്ലോണം പുരട്ടി തരും അവർ. കാരണം അവർ റസൂലിൻ്റെ സുന്നത്ത് കിട്ടിയതാണത്, സൗന്ദര്യ സുഗന്ധമൊക്കെ പൂശിയിട്ടാണ് അവരെപ്പോഴും സഞ്ചരിക്കുക. എല്ലായിടത്തും സുഗന്ധത്തിന് ഈ പെർഫ്യൂമോ അത് നല്ല യൂറോപ്പ് നല്ല കച്ചവടം ആക്കുന്നുണ്ട്, അവട്ടെ ഏതാണെങ്കിലും സുഗന്ധവും ഇതുമാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. പിന്നെ അന്നത്തെ ഒരു അറബ് സമൂഹം ഉണ്ടായിരുന്നു, വൃത്തിയും ഹീനത്വവും വെടിപ്പും ചൂടും വെയിലും മരുഭൂമിയും ഒക്കെ ആയിട്ടുള്ളൊരു ജീവിതമാണല്ലോ. അപ്പോൾ ഇവർ കുളിക്കൂല അതുമില്ല. അവിടെയാണ് റസൂൽ പറയുന്നത് നിസ്കരിക്കുമ്പോൾ കൊടുക്കൽ സുന്നത്താണ്, വലിയ ശുദ്ധി ഉണ്ടായാൽ കുളിക്കൽ ഫർളാണ്. അങ്ങനെ അവരാണ് കുളിപ്പിക്കുകയാണ്. വെള്ളം കിട്ടാത്തതുകൊണ്ടും വെള്ളത്തിൻ്റെ കുറവും അതുപോലെ തന്നെ അതിനുള്ളതെല്ലാം കൂടി ആയിട്ട് വൃത്തിയും ഹീന വൃത്തിയും ശുദ്ധിയും ഒക്കെ പുലർത്താൻ കുറേ മടി ഉണ്ടായിരുന്നു. ഒരു പരുക്കൻ പതുക്കളെ പോലെ അവർ ജീവിക്കുക. അവിടെയാണ് റസൂൽ എന്ത് ചെയ്യുന്നത്, കുളിയും അതുപോലെ തന്നെ ഒതുവൊക്കെ അവരെ 5 ദിവസം 5 നേരം ഒതു കൊടുക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തന്നെ കുറേ വൃത്തി ഉണ്ടാവും, പിന്നെ വലിയ ശുദ്ധി ഉണ്ടായാൽ കുളിക്കണം, അതുപോലെ തന്നെ മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ നന്നായിട്ട് ഖുർആൻ തന്നെ കൈകാര്യം ചെയ്യണം വിഷയമൊക്കെ. നിങ്ങൾ അവിടുന്ന് വരികയാണെങ്കിൽ മലമൂത്ര വിസർജനം കഴിഞ്ഞ് വരികയാണെങ്കിൽ വെള്ളം കിട്ടിയാൽ വെള്ളം കൊണ്ട് കഴുകണം, അത് കിട്ടിയിട്ടില്ലെങ്കിൽ തായ്മഞ്ഞ് മണ്ണ് കൊണ്ട് ശുദ്ധീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശുദ്ധീകരണത്തിൻ്റെ ഒരു സാധനം. അപ്പം അതിൻ്റെ ഭാഗമാണ് ഈ അത്രയെന്നാണ് ഞാൻ പറയുന്നത്. പോട്ടെ അത് അവിടെ നോട്ടെ. അപ്പോൾ പറഞ്ഞത്
ഇണകളുടെ കൂടെ ചെലവഴിക്കുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷകരമായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്കും കൂടെ നമ്മുടെ വ്യക്തിപരമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണ്ടോ, ഇണകളുടെ കൂടെ വേറെ പല പെണ്ണുങ്ങളെ കൂടെ കൂടെയും കഴിഞ്ഞുകൂടാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷേ ഇണയോടൊപ്പം കഴിഞ്ഞുകൂടാൻ താല്പര്യം ഇല്ലാതെ പോവുക സ്വന്തം ഇണകളുടെ കൂടെ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പറയുക, കാരണം വീട്ടിൽ ചെന്നാൽ അവർക്ക് നമ്മൾ മനോഹരമായ ഒരു കാഴ്ച ആവണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറ്റും. നിങ്ങളും ഞാനൊക്കെ പ്രാർത്ഥിക്കണം പഠിച്ചവനോട്, നമ്മുടെ ഇണകളെയും കുട്ടികളെയും കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്, അവരെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്, അവരിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം ഒരു അവസ്ഥകൾ വരുന്നിടത്ത് അല്ല തന്നെ പറയണം, നിങ്ങൾ പ്രാർത്ഥിക്കുക, അള്ളാഹനോട് നിങ്ങൾ പറയും എൻ്റെ ഇണകളിൽ നിന്നും കുട്ടികളിൽ നിന്നും എൻ്റെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നൽകണം. കണ്ണിന് കുളിർമ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം അതും നല്ലതാണ്, അതിന് പ്രശ്നമൊന്നുമില്ല. മക്കളെയും ഇണകളെയൊക്കെ നല്ലോണം ഭക്ഷിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് അവരെ മാന്യമായ രീതിയിൽ ജീവിപ്പിക്കുന്നത് വളരെ മനോഹരമായ സംഗതിയാണ്. നിന്റെ ഇണക്ക് നീ ഒരു ഉരുള, ഏറ്റവും കൂടുതൽ പുണ്യം കിട്ടുന്ന ഭക്ഷണം ഏതാന്ന് വെച്ചാൽ നിന്റെ ഇണക്ക് നീ കൊടുക്കുന്ന ഭക്ഷണം എന്നാണ്, അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അതും സ്നേഹത്തോടു കൂടിയൊക്കെ ഒരു വായിലേക്കൊക്കെ വെച്ചു കൊടുക്കുക എന്നൊക്കെ പറയണ അതിൻ്റെ ഒരു കാല്പനികതയും അതിൻ്റെ ഒരു എന്താ പറയാ ഭയങ്കരമായ സാധനം ഉണ്ടല്ലോ ഇണകൾക്ക് നമ്മൾ ഭക്ഷണം വാരി കൊടുക്കുക. ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിലൊന്നും നടക്കൂല. പക്ഷെ അത് അതൊക്കെ ചെയ്യണം എന്നൊക്കെ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നല്ല ഭക്ഷണം നല്ല വസ്ത്രം നമ്മൾ ധരിച്ചാൽ അവരും നല്ലത് ധരിക്കണം. അതൊക്കെ നമ്മുടെ കുട്ടികളോടും പെണ്ണുങ്ങളോടൊക്കെ ഉള്ള ബാധ്യതയാണ്. അതുപോലെ തന്നെ ആ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മനസ്സ് നിറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു ഇതിൻ്റെ ഇണയാണ്, അവരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. അതിന് പള്ളിക്കൊക്കെ വരണം പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇതൊക്കെ പഠിക്കണം. ഈ ഖുർആൻ ഓലമ്പിൽ കൊടുക്കണം. ഓൾക്ക് പുതിയാപ്പിളിനെ കുറിച്ച് ഭയങ്കര സങ്കല്പങ്ങളുണ്ടാവും. എന്നിട്ട് ആ സങ്കല്പത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും സങ്കല്പങ്ങൾ. ഇത് രണ്ടും ഒത്തിട്ടല്ല ഈ സാധനം വരിക, അല്ലാണ്ട് കൂട്ടി യോജിപ്പിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ആകെ കൂടി നമുക്ക് തിരഞ്ഞെടുക്കാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടിയൊരു സാധനമാണ്. ആണിന് പെണ്ണും പെണ്ണിനാണും. പാപ്പാനിയമ്മാനെയും നമ്മൾ തിരഞ്ഞെടുത്തിട്ടില്ല, മക്കളെ തിരഞ്ഞെടുത്തിട്ടില്ല, എളാപ്പാനെയും മൂത്താപ്പാനെയും നമ്മൾ തിരഞ്ഞെടുത്തതല്ല. അതിലൊന്നും ഒരു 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 വകുപ്പ് നമുക്കില്ല തിരഞ്ഞെടുക്കുക. എന്നാൽ പോലും ആ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിൽ പോലും പരിമിതികളുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പല സാധനവും ജാതകമൊക്കെ പൊരുത്തൊക്കെ നോക്കി അതിലെ കൂട്ടി ഇതിലെ കിടിച്ച് അപ്പുറത്ത് കൂട്ടി പെരുക്കി ഒക്കെ നമ്മൾ നോക്കും. ഇത് നമുക്ക് പറ്റിയത് തന്നെയാണ്. പക്ഷേ ജീവിതത്തിലേക്ക് തന്നെ കയറി വരുമ്പോഴേ അറിയുള്ളൂ ഇതെന്താണ് ആള് എന്നുള്ളത്. കാരണം അവൾക്ക് നമ്മളെ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുക, ഇയാൾ എന്താണ് സാധനം, ഇയാൾ എന്താണ് യഥാർത്ഥത്തിൽ ഉള്ളത്. കാരണം ഒരു പെണ്ണിനും ആണിനുമാണ് തമ്മിൽ ഏറ്റവും കൂടുതൽ അറിയാം. വാപ്പാക്കും ഉമ്മാക്കും അറിയണതിനേക്കാൾ ഒരാളെ കുറിച്ച് നന്നായിട്ട് ഒരു ഘട്ടം വരെയുള്ള കാര്യം വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ പറയാം. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട മൗലികം. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഓൻ്റെ പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കണം ഓനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന്. പെണ്ണുങ്ങൾ പറഞ്ഞു തരുമോ നല്ലവനാണോ മോശക്കാരനാണോ എന്നുള്ളത്. സ്വകാര്യമായിട്ടുങ്ങൾ പെണ്ണുങ്ങളോട് പോയിട്ട് ചോദിച്ചു നോക്കുക, ഇയാൾ എന്താണ് സാധനം, പെരയിൽ വരുമ്പോൾ ഇയാൾ എങ്ങനെയാണ് ഉണ്ടാവുക, കരടിയാണോ മൂർക്കനാണോ ആടാണോ പട്ടിയാണോ വന്നയാണോ, വീട് കയറി വന്നാൽ ഇയാൾ എന്തൊക്കെ കളി കളിക്കും, രണ്ട് അമറി, അതുപോലെ തന്നെ അട്ടഹസിച്ച് ശാസിച്ച് ഒച്ചയും ബഹളവും വെച്ച് കനന്തൂങ്ങി, അതുപോലെ തന്നെ നിസ്സാര പ്രശ്നങ്ങളിൽ പോലും കൊടുങ്കാറ്റുണ്ടാക്കി, ഇങ്ങനെയൊക്കെ കൂടി പെരൻ്റെ ഉള്ളിൽ ഭയങ്കര നാടകങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് റസൂല, ചിലപ്പോൾ അവിടുത്തെ അന്തരീക്ഷം അങ്ങനെ ഉണ്ടാവും, അതിന് വേറെ ചില കാരണങ്ങൾ ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും എന്ത് ചെയ്യണം, ഒരു ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തമായ അവസ്ഥകൾ നൽകുന്ന ഒരു പുതിയ, നമ്മൾ വീട്ടിൽ ചെന്നാൽ അവരോടൊപ്പം ഇരിക്കുമ്പോഴും വർത്തമാനം പറയും. അധികാരം പ്രയോഗിക്കേണ്ട ആളുകളല്ല അവർ, അധികാരം പ്രയോഗിക്കേണ്ട ആളുകളായിട്ട് നമ്മുടെ ഇണകളെയും കുട്ടികളെ നമ്മൾ കാണാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അവരെ നമ്മുടെ ജീവിതത്തിന് നമ്മളങ്ങോട്ടും അവരോട് ഇങ്ങോട്ടും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അല്ലാതെ ഈ പറഞ്ഞത് റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്നും കുട്ടികളിൽ നിന്നും, രണ്ടാമത്തെ കുട്ടികളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ. പണ്ട് ആ കുട്ടിയാണെങ്കിൽ ആൺകുട്ടികളെ ഭയങ്കര വിക്രസും പെൺകുട്ടികളെ വച്ച ഭാവങ്ങളും ആയിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ഇമ്മെന്നൊക്കെ വിട്ട് ഇതിൽ ഏതാണ് എങ്ങനെയാണ് എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ രണ്ടും പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ ഒരേ കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും. നമ്മൾ നേരത്തെ പറഞ്ഞു അത് അവരുടെ കുറ്റമല്ല, അവരെ വാർത്തെടുത്ത, അവരെ സംവിധാനിക്കുന്ന, അവരെ കുഴച്ചു മറിക്കുന്ന, അവരിലേക്ക് ചാറൊഴിക്കുന്ന, അവരെ ചോറാക്കി വിളമ്പുന്ന ഒരു കലാ സാഹിത്യ രാഷ്ട്രീയ സാമൂഹിക സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ നിന്നാണ് അവർ നമ്മുടെ മുമ്പിലേക്ക് ഈ രൂപത്തിൽ പല ആറ്റിറ്റ്യൂഡുകളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ശൈലിയിലും സ്വഭാവത്തിലുമൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മക്കൾ പലപ്പോഴും ഇപ്പോൾ പല വീടുകാർക്കും വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ പേടി സ്വപ്നമാണ്. മക്കൾ എന്ത് എന്നുള്ളത് എങ്ങനെ എന്നുള്ളത് ഭയങ്കരമായൊരു പേടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് വളർത്തുക, ഇതിനെന്താണ് ചെയ്യുക. ഓരോ ഘട്ടം കഴിയും, പ്രത്യേകിച്ച് ഒരു കൗമാരത്തിലേക്കൊക്കെ പ്രവേശിക്കുന്നതോടുകൂടി നമ്മൾ വിചാരിക്കുന്നതിനെ അതിൻ്റെ മുമ്പൊക്കെ തന്നെ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ടെലിവിഷന് ഇതൊക്കെ കൂടി കണ്ടിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനം ഇതാണല്ലോ. ഇത് രണ്ടും കൈ പിടിച്ച് പിന്നെ ടി വിൻ്റെ മുമ്പിലൊക്കെ നോക്കി ഇരുന്ന് എന്താ ഒരു വരണ്ട മരുഭൂമി പോലത്തെ മന്തിപ്പ് ബാധിച്ച സാധനങ്ങളായിട്ട് നമ്മളെ കുട്ടികൾ മാറുകയാണ്. പിന്നെ പഠിപ്പാണ്, വെറും പഠിപ്പ്
മാത്രമാണ് നടക്കുന്നത്. പഠിപ്പിന് വേറെ പ്രശ്നങ്ങളുണ്ട്, അതിലേക്ക് നമ്മൾ കടന്നു പോകണില്ല. പഠിച്ചിട്ട് എന്താ സംഭവിക്കുക എന്നുള്ളത്. ഏതാണെങ്കിലും അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ കുട്ടികൾ കുറച്ചും കൂടി മുതിരുന്നതോടുകൂടി നമുക്ക് വലിയ പരീക്ഷണമായിട്ട് മാറാം. കൗമാരത്തിൻ്റെ ഘട്ടത്തിലേക്ക് കാലെടുക്കുന്നതോടുകൂടി നമുക്ക് പിടിക്കാൻ കിട്ടാത്ത നമ്മുടെ ഒരു അതിർത്തികളിൽ നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഗതിയായിട്ട് നമ്മുടെ മക്കൾ നമ്മളോട് മാറുന്നുണ്ട്. റസൂൽ തിരുവേദി സർവാലിസിൻ്റെ മക്കളെക്കുറിച്ച് പറഞ്ഞെടുത്ത് മൂന്ന് കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. ചെറിയ കുട്ടികളെ കാര്യത്തിൽ തന്നെ ഒന്നുങ്ങൾ നല്ല പേരിട്ട് കൊടുക്കണം, അവർക്ക് നല്ല പേരിട്ട് കൊടുക്കണം. കുട്ടികൾക്ക് നല്ല പേരിടുക. ചെറിയ കുട്ടികളുണ്ട്, നമുക്ക് കുട്ടികളുണ്ടാലേ ഇപ്പോൾ പേരിടാനൊക്കെ കുറേ കാത്തുക്കുന്ന ആൾക്കാരാണ്. പാപ്പാൻ്റെ ആദ്യത്തെ പേര്, ഉമ്മാൻ്റെ ആദ്യ അവസാനത്തെ പേര്, വലിയപ്പാൻ്റെയും വലിയമ്മാൻ്റെയും കൂടി നടുവത്തെ പേര്, അക്ഷരം, ഇതൊക്കെ കൂട്ടിയെടുത്തിട്ട് എന്തോ ഒരു പേരൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പേരിടല്. ഇപ്പോൾ ചിലവരിങ്ങനെ ആലോചിച്ചാൽ എന്താ പേര്, ചിലപ്പോൾ പ്രസവിച്ചൊന്നും കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് നാലും ആറും മാസമായാലും കുട്ടിക്ക് പേരിട്ടുണ്ടാവില്ല. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ പറയുമോ, പേര് നല്ലൊരു പേര് കിട്ടണ്ടേ? കാരണം പേര് തിരഞ്ഞിട്ട് സെലക്ട് ആവണില്ല. ഇംഗ്ലീഷ് തപ്പി, ഉറുദു തപ്പി, പാർസി തപ്പി, അറബി തപ്പി, ചോദിക്കണവരോടൊക്കെ കുറേ അർത്ഥം ചോദിച്ചു, എന്നിട്ടൊന്നും പേര് കിട്ടിയിട്ടില്ല എന്ന് പറയും. എന്തിനങ്ങനെയൊക്കെ ഇടങ്ങേറാണ്ട കാര്യം? ഒന്നുകിൽ ആൺകുട്ടിയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ്. നിങ്ങൾക്ക് പ്രസവിക്കണമെങ്കിലും പിന്നെ ഒരു രണ്ട് പേര് കണ്ടെത്തിച്ചാൽ മതി. ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടി, ഇപ്പം അതുമില്ല. മറ്റേതൊക്കെ കഴിഞ്ഞാൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് കുറെ മുമ്പ് തന്നെ തിരിയും. പ്രസവിക്കാനൊന്നും കാത്തിക്കേണ്ട കാര്യമില്ല. അത് നടത്തണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞാൽ തന്നെ ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണെന്നല്ലേ ഇവരൊക്കെ നമുക്ക് കിട്ടും. ഡോക്ടർമാരെ ചിലപ്പോൾ പറയില്ലാന്നുള്ളൂ. അതേസമയം ഇനി രണ്ടാണെങ്കിൽ ഒന്നുകിൽ ആൺകുട്ടിയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ്, എന്തോ ഒരു പേര് കൊടുക്കണം. ആ പേര് നമ്മൾ ആദ്യം തീരുമാനിച്ച് വെച്ചാൽ മതി. നല്ല അർത്ഥമുള്ള, നല്ല വിശാലതുള്ള. റസൂൽ പറഞ്ഞു, മാഷറയിലേക്ക് നിങ്ങൾ ആദ്യം, നമ്മൾ ഖിയാമത്തൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് വിളിച്ച് നമ്മളെ കൊണ്ടുപോകുമല്ലോ എല്ലാവരെയും, മണ്ണിൽ നിന്ന് എണീപ്പിച്ചിട്ട് കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്ന രംഗത്ത് നിങ്ങളൊക്കെ വിളിക്ക് നിങ്ങൾ ആദ്യത്തെ പേരായിരിക്കുന്ന, നിങ്ങൾ എന്താണോ നിങ്ങളെ കുട്ടി ആദ്യം വിളിച്ചിട്ടുള്ള പേര്, ആ പേരായിരിക്കും വിളിക്കുക. ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ അത്ര പേരിട്ടളയണം. ആ നല്ല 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 അർത്ഥമുള്ള നല്ലൊരു പേര്, കുട്ടിക്ക് വഷളല്ലാത്ത, കുട്ടിയെ മാനം കെടുത്താത്ത, കുട്ടിക്ക് അപമാനമല്ലാത്ത നല്ലൊരു പേര് നിങ്ങൾ കുട്ടികൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് പറഞ്ഞ ആവശ്യം അഥവാ ആ കുട്ടീൻ്റെ സ്വഭാവങ്ങളെ നന്നാക്കുക. ഇതിലാണ് ഞാനും നിങ്ങളും തോറ്റുകൊണ്ടിരിക്കുന്നത്. അതിലാണ് സിനിമയും സ്പോർട്സും നമ്മുടെ സോഷ്യൽ മീഡിയയും ഒക്കെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരാണ് ഇപ്പോൾ ഓരോ സംസ്കാരം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൻ്റെ മുടി, ഓൻ്റെ കാല്, ഓൻ്റെ തല, ഓൻ്റെ പാൻറ്റ്, ഓള കുപ്പായം, ഓള എല്ലാം നിശ്ചയിക്കുന്നത് വാപ്പിമ്മയല്ല. അദബ് എന്ന് പറയുന്നത് വാപ്പിമ്മയും കൊടുക്കേണ്ട സാധനമാണ്. അതപ്പ് സംസ്കാരം എന്നാണ് അതിന് പറയാം. എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ അവർ ചിട്ടപ്പെടുത്തേണ്ടത്? ജീവിതത്തിലെ മാന്യമായ, മൂല്യവത്തായ, നന്മയുള്ള, ധാർമ്മികമായ അതൊക്കെ കൂടി ചേർന്നാണ് അതപ് എന്ന് പറയുന്നത്. ഓരോ സ്ഥലത്തും എങ്ങനെ എന്ത് ചെയ്യണം. ചില കുട്ടികൾക്ക് ഇപ്പം വാപ്പാനെ കണ്ടെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ബഹുമാനം കണ്ടറിയില്ല. ഇപ്പോൾ നാളെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ പറയാണ്, ഇപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു തന്നെ, നിങ്ങളൊന്നും ഒരാൾ കയറി വരുമ്പോൾ എണീക്കേണ്ട കാര്യമില്ല, എണീച്ചിക്കേണ്ട കാര്യമില്ല, എണീച്ചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ടീച്ചർ എന്താ പറയണമെന്ന് വെച്ചാൽ ഹദീസാണ്. റസൂൽ തിരുമേനി സ്വലാസ്ലം കയറി വരുമ്പോൾ സഹാബി എണീച്ചെന്നപ്പോൾ റസൂല് പറഞ്ഞു, എനിക്ക് നിങ്ങൾ എണീച്ച് കണ്ട, ഞാനും നിങ്ങൾ തുല്യരാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഹദീസ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എണീച്ചിക്കണം? അതുകൊണ്ട് ആരെ കൊണ്ട് എണീപ്പിച്ച് നിർത്തണ്ട. ആ അർത്ഥം അക്ഷരാർത്ഥത്തിലുള്ള വായന വളരെ ക്ലിയറാണ്. പക്ഷേ ഇപ്പം നമ്മുടെ കുട്ടികളോട് നമ്മളിത് പറഞ്ഞ എന്താ സംഭവിക്കണം? എവിടെ എണീക്കാത്ത, ആർക്കു വേണ്ടി എണീച്ചു കൊടുക്കാത്ത, ഒന്നിനും എണീക്കാത്ത, എവിടെയും എഴുന്നേൽക്കേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്ത ഒരു തലമുറയായിട്ട് നമ്മൾ ഇവരെ മാറും. അതിന് പകരം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ എഴുന്നേൽ, ഞാൻ ആഗ്രഹിക്കേണ്ടത് ഞാൻ എഴുന്നേൽക്കും, അദ്ദേഹം വന്നാൽ ഞാൻ എഴുന്നേൽക്കും. പക്ഷെ വരുന്ന ആൾ ആഗ്രഹിക്കേണ്ടതാ, പോലൊന്നും ഇപ്പം ഞാൻ അങ്ങനെ ബഹുമാനിക്കണം ആണ്ട് ആവശ്യമില്ല. അത് അദ്ദേഹം വെക്കേണ്ട ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ എണീക്കണം, നമ്മളെ കുട്ടികൾ എണീക്കണം. ഒരു കാരണവും വീട്ടിലേക്ക് കയറി വന്നാൽ, ഒരു എളാപ്പെ മൂത്താപ്പെ വീട്ടിലേക്ക് കയറി വന്നാൽ, പറ്റ ചെറിയ കുട്ടികളെ കുറിച്ചെല്ലാം പറഞ്ഞു, ഒരു ഇടത്തരം കുട്ടികളൊക്കെ ഒരു പോയിട്ട് ഹായ് ഹായ് എടാ എന്താ എന്താ വർത്താനം, ഡാഡ് മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ സ്നേഹത്തിൻ്റെ നല്ല പ്രകടനങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിൻ്റെ കോലം കെട്ട, ഒരു പാശ്ചാത്യൻ ലുക്കിലുള്ള വളരെ മാരകമായ, എന്നിട്ട് ഇത് മകനാണോ വാപ്പയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിൽ എവിടെയും ഒന്നും വേണ്ടതില്ല. ഞാൻ പറഞ്ഞത് ഔചിത്യബോധം. ഓരോ സ്ഥലത്തും എങ്ങനെയാണ്, ചില കുട്ടികളൊക്കെ മന്ദബുദ്ധികളെ മാതിരി നിൽക്കും ആളുകളിൽ, വീട്ടിലൊക്കെ കയറി വന്ന ഇതൊക്കെ വാപ്പാൻ്റെ അടുത്തു നിന്നും ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് കിട്ടേണ്ടത്. ഒരു വീട്ടിൽ എന്ത് ആറ്റിറ്റ്യൂഡാണ് അവർ പ്രകടിപ്പിക്കേണ്ടത്, ഇത് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും നല്ല അദബ് കൊടുക്കേണ്ട ആളുകൾ വാപ്പിമ്മയാണെന്നാണ് പറയുന്നത്. നമ്മൾ തന്നെ മുടി ഇങ്ങനെ വെട്ടി, നമ്മളെ കുപ്പായം തന്നെ അങ്ങനെ കൊക്കരിച്ച്, നമ്മുടെ പെണ്ണുങ്ങളെ കുപ്പായം തന്നെ അവിടെ ഇവിടെയൊക്കെ വെട്ടി, ഉള്ളിൽ കൂടുള്ളതും പുറത്തുള്ളതും ഒക്കെ കാണിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയാണെങ്കിൽ പിന്നെ കുട്ടികളെ എങ്ങനെ ഇറങ്ങി പോകുന്നു എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? റസൂൽ പറഞ്ഞത് അഹ്സൻ അദബഹു, അവരുടെ അദബ് നിങ്ങൾ നന്നാക്കി കൊടുക്കണം. അദബ് നിങ്ങൾ നന്നാക്കി കൊടുക്കണം. എന്താണ് അദബ്, എന്താണ് സംസ്കാരം, അത് വാപ്പാക്കും ഉമ്മാക്കും തിരിയണം. വിശദാംശങ്ങൾ വേറെ ധാരാളം ആവശ്യമുള്ള ഒരു സാധനമാണത്. മൂന്നാമത് പറഞ്ഞ മൗലു ഹസനഹു, നല്ല സ്ഥലത്ത് കൊണ്ടിട്ട് അവരെ വെക്കുക. നിങ്ങൾ എവിടെയാണ് അവരെ ആക്കണത്? സ്കൂൾ ഏതാ, കോളേജ് ഏതാ, അവരെ കമ്പനി ഏതാ, നിങ്ങൾ അവരെ വിരുന്ന് പാർപ്പിക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾ ഏതാ, നിങ്ങൾ അവരെ ടൂറ് കൊണ്ടുപോകുന്ന സ്ഥലം ഏതാ, നിങ്ങൾ എവിടെയാണ് കൊണ്ടുപോകുന്നത് വരെ, എന്ത് കാണാനും എന്ത് പഠിക്കാനും എന്ത് ഉൾക്കൊള്ളാനും എങ്ങനെയാവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നാട് വിടുമ്പോൾ നടുവേ വിടുന്നതിന് വന്നാൽ അവിടെ എല്ലാവരും ലുലുമാക്ക് എന്നാൽ ലുലുൽവാൾക്ക് പോട്ടെ, എല്ലാവരും ഇപ്പം മറ്റോടത്ത് കാണണം എന്നാൽ പിന്നെ അങ്ങോട്ട് പോട്ടെ, എല്ലാവരും ഇപ്പം അവിടെയാണ് ടൂർ ഇടാൻ പോകണം എന്നാൽ പിന്നെ ഇങ്ങനെ
പോട്ടെ, എല്ലാവരും ആ സ്കൂളിലെ കുട്ടികളാക്കണം, പിന്നെ ആ സ്കൂളിലാക്കട്ടെ, എന്താണ് മാനദണ്ഡം? എവിടെങ്ങൾ വെച്ചാലും ശരി, കല്യാണം, തക്കാരോ, മരണവീടോ, ആഘോഷോ, ടൂറോ, വിദ്യാഭ്യാസമോ, നിങ്ങൾ വെക്കുന്ന സ്ഥലം നന്നാവണം. നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഓൽക്ക് സ്വയം വെക്കാൻ അറിയില്ല. റസൂൽ തന്നെ പറയുന്നുണ്ട്, കുട്ടികൾക്കൊന്നും അറിയില്ല, കുട്ടികളെ വാപ്പയും മീൻ തിന്നാൻ തരുന്ന ആളാണെന്ന് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് ശരി എന്താണ് തെറ്റിതൊന്നും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചപ്പാടുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ വെക്കുന്ന സ്ഥലം ഏതാണ്? ഈ മൂന്ന് കാര്യം കൂടെ നന്നാക്കി എടുക്കണം, ബാക്കി ഇൻഷാല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കതാണ്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുറത അയുനിൻ, എൻ്റെ മക്കളിൽ നിന്നും ഇണകളിൽ നിന്നും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ കിട്ടണം. നിങ്ങൾ ഓരോ നിസ്കാരത്തിനും ശേഷം പ്രാർത്ഥിച്ചോ, മക്കളും പെണ്ണുങ്ങളും കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ, നിങ്ങളെ ഇണകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ, അള്ളാഹു എൻ്റെ ഇണകളിൽ നിന്നും കുട്ടികളിൽ നിന്നും എനിക്ക് കണ്ണിന് കുളിർമ നൽകുന്ന, എൻ്റെ മനസ്സിന് സംതൃപ്തി നൽകുന്ന, എനിക്ക് നിർവൃതിയും ആനന്ദമൊക്കെ പകരുന്ന കാഴ്ചകൾ കിട്ടണം. അതുകൊണ്ട് അള്ളാഹു എന്നെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് റസൂൽ അല്ല പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നമ്മളിൽ ഉണ്ടാവണം എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കർണവാരിധി അള്ളാഹു നമ്മുടെ ഇണകളെയും കുട്ടികളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ ധാരാളം ഭാഗങ്ങളുണ്ട് മക്കളും കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ബന്ധപ്പെട്ട്. നമ്മളിപ്പോൾ അതൊന്നും ഓതും പഠിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട്, ആ ഒരു രീതിയിലേക്ക് അതിൽ ശ്രദ്ധയും കൊടുക്കാത്തതുകൊണ്ട് നമ്മളെ മുമ്പിൽ ആ വിഷയങ്ങളൊന്നും ഇല്ല. അള്ളാഹു എങ്ങനെയാണ് നമ്മുടെ മക്കളും കുട്ടികളും, ഹദീസുകളിലാണെങ്കിലും ഇഷ്ടം പോലുണ്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇണകളോടും മക്കളോടും പുലർത്തേണ്ട രീതിയെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബാധ്യതകൾ, ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും, അതുപോലെ തന്നെ മക്കളെ രൂപപ്പെടുത്തേണ്ട സംഗതികളെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ഒന്നെടുത്ത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെ എടുത്തിട്ട് വായിക്കാനും പഠിക്കാനും ഒക്കെ പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം. ലോകത്ത് അതിനേക്കാളും നല്ലൊരു മാർഗനിർദ്ദേശം നൽകാൻ ഒരു യൂണിവേഴ്സിറ്റിക്കും കഴിയില്ല, ഇണകളെയും മക്കളെയും കാര്യത്തിൽ. ഒരു കോളേജും ഒരു മനഃശാസ്ത്രജ്ഞനും ഒരു കൗൺസിലറും അല്ലും റസൂലും പറഞ്ഞതിനേക്കാൾ വലിയ എന്തോ ഒന്ന് ഭൂമിയിലെ മനുഷ്യനാക്കിയെടുക്കാൻ പറ്റണ വർത്താനം എന്നോടും നിങ്ങളോട് പങ്കുവെക്കാൻ കഴിവുള്ള ഒരാൾ ഇവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഈ തലമുറ ഒന്നും ഇങ്ങനെയൊന്നും ആവേണ്ട കാര്യമില്ല. അല്ലും റസൂലാണ് മർമ്മം. എന്തുകൊണ്ട് നമ്മളെ മക്കളും നമ്മളും തകരുന്നു എന്ന് വെച്ചാൽ ഖുർആനില്ലാത്തതുകൊണ്ടാണ്, ഹദീസില്ലാത്തതുകൊണ്ടാണ്. ഖുർആനും ഹദീസും മാനദണ്ഡമാക്കി വെച്ച് നമ്മുടെ കുട്ടികളെയും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ വാർത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ആ വിഷയത്തിൽ അള്ളാഹുവിനെ പ്രത്യേകമായി സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ ഇണകളെയും മക്കളെയും അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് അള്ളാഹു കരുണ കാണിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള നമ്മുടെ ഇണകളും കുട്ടികളും ഉമ്മമാരും ഉപ്പമാരും ഉസ്താദുമാരും സഹപ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ഉണ്ട്, അള്ളാഹു അവർക്കൊക്കെ മഅ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ഒക്കെ നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ കരുണാവാരിധി അള്ളാഹു തുണക്കുമാറാകട്ടെ. അള്ളാഹുവെ, വലിയൊരു കാല ഒരു ജാഹിലീയത്തിൻ്റെ ഇബ്ലീസിൻ്റെ ഒക്കെ ഒരു വല്ലാത്ത അവസ്ഥകളാണ് നാട്ടിലും ലോകത്തുമൊക്കെ ഉള്ളത്. ഞങ്ങളുടെ ഗിണകളെയും കുട്ടികളെയൊക്കെ ഇബ്ലീസിൻ്റെയും ദാവൂത്തിൻ്റെയും ജാഹിലീയത്തിൻ്റെയും ഷെയ്ത്താനീയത്തിൻ്റെയും എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും നീ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങൾ കണ്ണിന് കുളിർമ നൽകുന്ന, ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, ഞങ്ങളുടെ വീട്ടിൽ സംതൃപ്തി നിറയുന്ന, അന്തരീക്ഷം നൽകുന്ന ഇണകളും മക്കളുമായി ഞങ്ങളുടെ ഇണകളെയും മക്കളെയും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അവരുടെ നാഥന്മാരും അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെയാണ് ഞങ്ങൾ. ആ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ അർഹതപ്പെട്ട ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള അറിവും കഴിവും സൗകര്യങ്ങളും വഴികളും തുറന്ന് അള്ളാഹുവെ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഏറ്റവും നല്ല രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ വീട്ടിലും നാട്ടിലുമൊക്കെ അനുഗ്രഹം ചൊരിഞ്ഞ് നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ റഹ്മന യാ അർഹമ റാഹിമീൻ, അല്ലാഹുമ്മ ഗഫിർ ലനാ ദുനൂബന യാ റബ്ബൽ ആലമീൻ, റബ്ബന ഗഫിർ ലനാ വലി വാലിദീന വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന وذرياتنا قرة اعين واجعلنا للمتقين اماما. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من امرنا رشدا. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. ربنا تقبل منا دعاءنا انك انت السميع العليم، وتب علينا انك انت التواب الرحيم، واغفر لنا يا غافر المذنبين. امين امين برحمتك يا ارحم الراحمين. واخر دعوانا ان الحمد لله، صلى الله على محمد صلى الله عليه وسلم.